ഹായ്, ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റാണ്, വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. എന്നാലോ ഇച്ചിരി സമയവും മതി. കറികളൊക്കെ വെക്കാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്, പെട്ടെന്ന് കഴിയും. ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു ഉള്ളി, പിന്നെ ഒരു തക്കാളി, അതുപോലെ 2 മുട്ടയും ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് 3 എടുത്ത് വെക്കണേ. നമുക്ക് ഉള്ളിയും തക്കാളിയും കൂടെ ഇങ്ങനെ മുറിച്ച് വെക്കാം. എന്നിട്ട് ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാം. ഉള്ളി ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കുക. ചോറും ചപ്പാത്തി എല്ലാം എൻ്റെ ഒപ്പം കഴിക്കട്ടെ, നല്ല ടേസ്റ്റ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം. ഇത് ഒരു തവണ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നുന്നു, അങ്ങനെയൊക്കെ പറയില്ലേ, അതുപോലുള്ളൊരു സാധനമാണ് ഇത്. നല്ല ടേസ്റ്റ്, നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ തോന്നുന്നത്. അപ്പോൾ തക്കാളി വഴറ്റി നല്ല കളറാക്കി. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളകും കൂടെ ഇടും. കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ എരിവ് കുറച്ചുണ്ടാക്കിയാൽ മതി. പിന്നെ കുരുമുളക് വളരെ ഹെൽത്തിയാണ്. നമ്മളിതിൽ പച്ചമുളകൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതില്ലെങ്കിലും സാധനം പൊളിയാണ്. മഞ്ഞക്കുഞ്ഞ് പൊട്ടാണ്ട് സൂക്ഷിച്ച് 2 മുട്ട ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒന്നുമില്ല, എൻ്റെ മഞ്ഞക്കുഞ്ഞ് പൊട്ടിക്കുക ഒന്നുമില്ല, മഞ്ഞക്കുഞ്ഞ് പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിത് ഇളക്കുന്നതാണല്ലോ. അപ്പോൾ എന്നിട്ട് നല്ലോണം ഇളക്കി ഇതിൻ്റെ ഒരു പരുവം മാറ്റിയെടുക്കുക. ഏകദേശം ഇത് റെഡിയായി എന്ന് തന്നെ പറയാം കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പോ കറിവേപ്പില എന്താണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പൊന്നുമില്ല, അപ്പോൾ ഞാൻ ഉള്ള കറിവേപ്പില ആഡ് ചെയ്ത് ഇളക്കി കൊടുത്തത്. പിന്നെ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാര്യമായിട്ട് പറയാനെന്ന് വെച്ചാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.